പ്ലംബിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപേ മസ്റ്റ് ആയിട്ട് എന്തൊക്കെ എടുത്തു വെക്കണം? ലെറ്റ്സ് സീ. കൺസീൽഡ് ആയിട്ടുള്ള ഫ്ലഷ് ടാങ്ക് വരികയാണെങ്കിൽ അത് എടുത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഷവർ യൂണിറ്റിന്റെ ഡൈവേർട്ടറും സെലക്ട് ചെയ്ത് വെക്കുക. ദെൻ ടാപ്പുകൾ, വാൾ മൗണ്ടഡ്, ഫ്ലോർ മൗണ്ടഡ്, ഇങ്ങനെ ഏതൊക്കെ ടാപ്സ് ആൻഡ് ഫോസറ്റ്സ് ആണ് വേണ്ടതെന്ന് വെച്ചാൽ അത് നേരത്തെ നോക്കിയെടുത്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ പ്ലംബിംഗ് വർക്ക് സ്മൂത്ത് ആയിട്ട് നടക്കും. ഫോർ മോർ ടിപ്സ്, ഡു ഫോളോ.